ഹലോ നമസ്കാരം. അയർലൻഡിലാണ്. അയർലൻഡിലെ ഈ ദിവസം ഞങ്ങൾ ആഷ്ഫോർഡ് ഹാസ്റ്റിൽ കാണുവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള മലനിരകളുടെ നടുഭാഗത്തുള്ള വീഥികളിലൂടെ ഞങ്ങളുടെ കാർ യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. ഒത്തിരിയേറെ നല്ല നല്ല കെട്ടിടങ്ങളും കാഴ്ചകളും സമ്മാനിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഷ്ഫോർഡ് കാസ്റ്റിൻ്റെ ചരിത്രം അറിയുവാൻ വേണ്ടി ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണുവാൻ സാധിച്ചത് ഇത് 12th century നിർമ്മിക്കപ്പെട്ടതാണെന്നും ആംഗ്ലോ നോർമൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ എന്നും ഒക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിൻ്റെ ആദ്യ ഗേറ്റ് കടന്ന് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ ഗോൾഫ് കളിക്കുന്ന കുറേയേറെ പ്രദേശങ്ങളാണ് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത്. പച്ചപ്പ് വിരിച്ചു വെച്ച മാതിരി കുറേയേറെ പ്രദേശങ്ങളുടെ നടുവിലുള്ള റോഡിലൂടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. നമ്മുടെയൊക്കെ ദേവാലയങ്ങൾ കാർപ്പെട്ട് വിരിച്ചിട്ടിരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെയുള്ള നല്ല പ്രദേശമാണ് ചുറ്റുപാടും എനിക്ക് കാണുവാൻ സാധിക്കുക. ഏതായാലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇപ്പോൾ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. യഥാസ്ഥലത്ത് ഞങ്ങളുടെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി അതിൻ്റെ ഭംഗി മുഴുവനും ആസ്വദിക്കുകയായിരുന്നു. ഏക്കർ കണക്കിന് സ്ഥലമാണ് ഈ കാസ്റ്റിന് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഏതാനും ദൂരം മുന്നോട്ട് നീങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അതിബൃഹത്തായ ഒരു കവാടമാണ് കാണുവാൻ സാധിച്ചത്. പണ്ടത്തെ കോട്ട പോലെ തോന്നിപ്പിക്കുമാറ് അതിബൃഹത്തായ സ്ഥലത്ത് നിലകൊള്ളുന്ന അതിബൃഹത്തായ കെട്ടിടം ഞങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കുമായിരുന്നു. അതിൻ്റെ പ്രവേശന കവാടമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രവേശന കവാടത്തിന് മുൻപിലായിട്ട് ഒരു നദി ഒഴുകുന്നുണ്ട്. അതും ഈ രാജകീയ പ്രൗഢി എടുത്തു കാണിക്കുന്നതാണ് എന്നുള്ള വസ്തുതയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. സാധാരണ സന്ദർശകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൈവറ്റ് വാഹനങ്ങൾ ഇതിന് ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ ഇതിലെ സെക്യൂരിറ്റിക്കാർ അനുവദിക്കാറില്ല. അവർക്ക് നടന്ന് മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുവാനായിട്ട് മനോഹരമായ ഗാർഡൻ ഇതിൻ്റെ മുൻവശത്ത് നിലകൊള്ളുന്നുണ്ട്. അതിബൃഹത്തായ ഈ കെട്ടിടം നടന്നു കാണണമെങ്കിൽ തന്നെ മണിക്കൂറുകൾ സമയം ചെലവഴിച്ചെങ്കിൽ മാത്രമാണ് സാധ്യതമാവുക. ഏതായാലും ചുറ്റുപാടും നിലകൊള്ളുന്ന മനോഹരമായ ഗാർഡനിലൂടെ നടന്നു നീങ്ങി ഈ ബൃഹത്തായ ഈ കെട്ടിടം ഞങ്ങൾ നടന്നു കാണുകയായിരുന്നു. അതിന് തൊട്ടടുത്ത് നിലകൊള്ളുന്ന മനോഹരമായ ഒരു കായലോരം ഞങ്ങൾ കാണുകയായിരുന്നു. അതിൻ്റെ മുമ്പിൽ വെച്ചും ഞങ്ങൾ ഏതാനും ഫോട്ടോകൾ എടുക്കുവാൻ മറന്നില്ല. അതിബൃഹത്തായ ഈ കാസ്റ്റിനുള്ളിൽ ഒരു രാത്രി തങ്ങുന്നതിന് 675 euro ആവശ്യമായിട്ട് വരിക. അതും സാധാരണ രീതിയിലുള്ള ഒരു ബെഡ്റൂമിന് മാത്രമാണ് ഈ തുക മടക്കേണ്ടി വരുന്നത്. അതായത് ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം 54,000 ഈടാക്കി മാത്രമേ ഒരു രാത്രി ഈ കാസ്റ്റിനുള്ളിൽ തങ്ങുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് പ്രഭു കുടുംബത്തിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം മാത്രമാണ് ഈ ഒരു തുക മടക്കി ഇവിടെ ഒരു രാത്രി കഴിഞ്ഞുകൂടുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ കടന്നു വരുന്ന കാറുകൾ നോക്കുകയാണെങ്കിൽ BMW കുറഞ്ഞ ഒരു കാർ നമുക്കിവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള കാറുകൾ മാത്രമായിരിക്കാം ഒരു പക്ഷേ സെക്യൂരിറ്റിക്കാർ ഈ കാസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നത്. കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് കടന്നു ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതും നിർത്തിയിട്ടിരിക്കുന്ന വലിയ ഫോർഷ് കാറുകളാണ് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് ഉല്ലാസപൂർവ്വം സമയം ചെലവഴിക്കുവാനായിട്ട് മനോഹരമായ ഗാർഡൻ മാത്രമല്ല ഒരു നല്ല ഒരു ടെന്നീസ് കോർട്ടും കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് കാണുവാൻ സാധിക്കുക. മനോഹരമായ ടെന്നീസ് കോർട്ടും മനോഹരമായ ഗാർഡനും
മനോഹരമായ ഒരു ടവറും ഒക്കെ നമുക്ക് ഇതിനോടകം കാണുവാനായിട്ട് സാധിക്കും. ആഷ്പോർട്ട് കാസ്റ്റിലേക്ക് കടന്നു വരുന്ന രാജകീയ കുടുംബത്തിൽപ്പെട്ടവർക്ക് അവരുടെ സമയം ഉല്ലാസപൂർവം ചെലവഴിക്കുന്നതിന് വേണ്ടിയും കാസ്റ്റിലിന് ചുറ്റുപാടുമായിട്ട് ഒരു നദി ഒഴുകുന്നുണ്ട്. ആ നദിയാണ് നമ്മൾ ആരംഭ കവാടത്തിൽ കാണപ്പെട്ടത്. ഈ നദിക്ക് കുറുകെയുള്ള പാലം കടന്നാണ് ഈ കാസ്റ്റിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ ആ നദിയിൽ തന്നെ നിലകൊള്ളുന്ന നല്ല ഒന്നാം തരം ആഡംബര കപ്പൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് സൂചിപ്പിക്കുന്നത് ഇവിടെയുള്ള പ്രഭു കുടുംബങ്ങൾക്ക് അവരുടെ കുടുംബസമേതം ഈ ആഡംബര കപ്പലിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കും. അത് കാസ്റ്റിന് ചുറ്റുപാടും നടന്ന് നീങ്ങുന്ന ഒരു കപ്പലാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആഡംബര കാറുകളാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന ആഡംബര കാറുകൾ കാസ്റ്റിലിന് മുൻപിൽ നിർത്തിയിട്ടിരിക്കുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. ഇതുപോലെയുള്ള BMW കാറുകൾക്ക് മാത്രമാണ് ഈ കാസ്റ്റിനുള്ളിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മുൻപേ സൂചിപ്പിച്ച മനോഹരമായ ആഡംബര കപ്പലും നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കും. ഇപ്പോൾ കാണുന്ന ഈ പാലം കടന്നാണ് ഈ കാസ്റ്റിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. മണിക്കൂറുകൾ സമയം ചെലവഴിച്ച് മാത്രമേ ഇതിന് ചുറ്റുപാടുമുള്ള മനോഹരമായ ഈ ദൃശ്യഭംഗികൾ നമുക്ക് ആസ്വദിച്ചു തീർക്കുവാൻ സാധിക്കുകയുള്ളൂ. മനോഹരമായ അതിബൃഹത്തായ ഈ കാസ്റ്റിലിൻ്റെ ആകമാനമുള്ള ഒരു വീക്ഷണം ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തുകയായിരുന്നു. വെറുമൊരു ഫോട്ടോയിൽ മാത്രം ഇതിൻ്റെ ആകമാന വീക്ഷണം നമുക്ക് ലഭ്യമാവുകയില്ല. അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനോഹരമായ ഒരു വീഡിയോയ്ക്ക് മാത്രമാണ് സാധ്യതമാവുക. കാസ്റ്റിലിൻ്റെ ചുറ്റുപാടുമുള്ള മനോഹരമായ ഗാർഡനും അതിൻ്റെ മുൻപിൽ തലയുയർത്തി നിൽക്കുന്ന വലിയ ബൃഹത്തായ കെട്ടിടവുമാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. മനോഹരമായ ഒരു വാട്ടർ ഫൗണ്ടനും ഇതിനോട് അനുബന്ധിച്ചുണ്ടായിരുന്നു. മനോഹരമായ അതിൻ്റെ കവാടവും കടന്ന് ഞങ്ങൾ തിരികെ പോകുവാനുള്ള തിരക്കിലാണ്. അപ്പോഴേക്കും ഞങ്ങൾ വൈകുന്നേരത്തോട് അടുക്കാറായിരുന്നു. നേരം ഇരുട്ടിത്തുടങ്ങിയിരുന്നു. ഏതായാലും ഞങ്ങളുടെ വീട് ലക്ഷ്യമാക്കി പാർക്കിംഗ് ഏരിയയിലെ ഞങ്ങളുടെ വാഹനമെടുത്തുകൊണ്ട് ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഈ കാസ്റ്റലിൽ നിന്ന് തിരികെ പോരുമ്പോൾ പോലും രാജകീയ പ്രൗഢിയോടുകൂടി നിൽക്കുന്ന പ്രദേശങ്ങളാണ് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത്.